ഹെല്ലയുടെ ക്രോം ടിൻടോൺ ഹോണാണ്. ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ന്യൂ മോഡൽ വാഗനറിൽ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വാഗനറിൽ ഓൾറെഡി റിലേ വരുന്നതുകൊണ്ട് തന്നെ റിലേ ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു വയറിംഗ് കിറ്റിൻ്റെ ആവശ്യമുണ്ട്. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതുപോലൊരു വയറിംഗ് കിറ്റ് നമുക്ക് വേണം. അതുപോലെ തന്നെ ഇതുപോലെ ഒരു എൽ ടൈപ്പിലെ ഒരു ക്ലാമ്പിൻ്റെയും ആവശ്യം നമുക്കുണ്ട്. നമ്മൾ വണ്ടിയിലെ വാഹനത്തിൽ വരുന്ന വയറിംഗ് കിറ്റുകളൊന്നും കട്ട് ചെയ്യുന്നില്ല. ആ വയറിംഗ് കിറ്റിലേക്ക് നമ്മൾ ഇതുപോലെ കപ്ലെയർ ടു കപ്ലെയറാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇത് പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്തിട്ടില്ല, കാരണം ഇത് വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടുള്ള ഇതിരിക്കുന്നത്. നമ്മൾ പ്രോപ്പറായിട്ട് ഇൻസുലേഷൻ ചെയ്ത് റെഡിയാക്കുന്നതാണ്. അതിൽ നിന്ന് വരുന്ന വയറുകളെ നമ്മൾ രണ്ട് വയറുകൾ പോസിറ്റീവ് നെഗറ്റീവായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് 2 ഹോണിലേക്ക് കൊടുക്കുകയാണ്. ഈ ഹോൺ ഫിറ്റ് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ വണ്ടിയുടെ ബോഡിയിൽ ഓൾറെഡി ഒരു 10-ൻ്റെ നട്ട് വരുന്നുണ്ട്. ആ നട്ടിലേക്ക് നമ്മളൊരു 10-ൻ്റെ ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്.